പൗലോസ് പറയുന്നത് നമ്മുടെ വിചാരങ്ങളെ ക്രിസ്തുവേശുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കണം എന്നാണ്. നമ്മുടെ വിചാരങ്ങൾക്കനുസരിച്ച് നമ്മൾ മുൻപോട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും നമുക്ക് കർത്താവിനെ അനുസരിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. മരുഭൂമിയിൽ കൂടെ നടന്ന മോശ തീരുമാനിച്ചതെല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചെന്ന്, എന്നാൽ ദൈവം അവനെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി ഒരു ലീഡറായി അപ്പോയിന്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മോശ പറയുന്നത് എന്നെ കൊണ്ട് പറ്റുകയില്ല കർത്താവെന്ന്. കാരണം അവൻ്റെ വിചാരം അവനെ കൊണ്ട് ഇനി സാധിക്കത്തില്ലെന്ന്. അവൻ പറയുന്നത് ഞാൻ വിക്കനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് ഈ പരിപാടി നടക്കുകയില്ല, ഞാൻ പറഞ്ഞാലൊട്ട് അവരുടെ അടുത്ത് കേൾക്കാനും പോകുന്നില്ല. അതൊക്കെ മോശയുടെ വിചാരങ്ങളാണ്. ഈ വിചാരങ്ങളുമായി നിന്നാൽ എങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി മോശയുടെ ജീവിതത്തിൽ നിവർത്തിയാകും? ഒരിക്കലും ആകില്ല. എങ്ങനെ ദൈവത്തെ അനുസരിക്കാൻ കഴിയും? ഒരിക്കലും അനുസരിക്കാൻ കഴിയില്ല. ദൈവത്തെ അനുസരിക്കണമെങ്കിൽ നമ്മുടെ കഴിവുകളും നമ്മുടെ പ്രാപ്തികളും നമ്മുടെ കഴിവുകേടുകളും എല്ലാം ദൈവം മുൻപാകെ സമർപ്പിച്ചിട്ട് കർത്താവെ അടിയനിതാ എന്നൊരു മനോഭാവത്തോടെ നമുക്ക് ദൈവം മുൻപാകെ ആയിരിക്കാൻ കഴിയണം. അവസാനം മോശ ദൈവം മുൻപാകെ സമർപ്പിച്ച് ദൈവം മുൻപാകെ വിധേയപ്പെട്ടു. ദൈവം അവനെ ശക്തമായി ഉപയോഗിച്ചില്ലേ? യിരെമ്യാവ് പറയുന്നത് ഞാനൊരു ബാലനാണെന്ന്, അത് അവൻ്റെ ചിന്തയാണ്. പക്ഷെ ദൈവത്തിന് പറയാനുള്ളത്, യിരെമ്യാവേ, ബാലനായ നിന്നെയാണ് എനിക്കാവശ്യം. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളെ നിരാശപ്പെടുത്തുന്ന ആ വിചാരങ്ങളില്ലേ, നമ്മളെ ക്ഷീണിപ്പിക്കുന്ന ആ വിചാരങ്ങളില്ലേ, നമ്മളെ തകർത്ത് കളയുന്ന തളർത്തിക്കളയുന്ന വിചാരങ്ങൾ പലതില്ലേ, അതെല്ലാം എടുത്തു മാറ്റിവെച്ച് കർത്താവേ കാര്യമൊക്കെ ശരിയാ, പക്ഷെ നീ വിചാരിച്ചാൽ സകല വിഷയങ്ങൾക്കകത്തും വ്യത്യാസം വരും, അത് ഞാൻ വിശ്വസിക്കുന്നെന്ന് പറയാൻ കഴിയുമോ? കർത്താവ്, ഏത് സാഹചര്യങ്ങളുടെ മധ്യത്തിലും നീ എനിക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞാൽ, നീ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഇന്ന് രാവിലെ ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപാകെ അനുസരണയോടെ മുൻപോട്ട് പോകാൻ നമ്മുടെ വിചാരങ്ങളെ പിടിച്ചടക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, നമ്മളെ തളർത്തിക്കളയുന്ന ആ വിചാരങ്ങളെയൊക്കെ മാറ്റിവെച്ചിട്ട് കർത്താവേ നീ എൻ്റെ ജീവിതത്തിൽ വന്നാൽ അത്ഭുതങ്ങൾ നടക്കും. കർത്താവെ നീ എനിക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞാൽ അത്ഭുതങ്ങളെ നടക്കും, അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവെ നമുക്ക് ദൈവം മുമ്പാകെ പറയാം. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ വിശ്വസ്തനാണ്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അൻപുള്ള ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. ആകുല ചിന്തകളാൽ ഭാരത്തോടെ പ്രയാസങ്ങളോടെ ആയിരിക്കുന്നവരെ, ഇന്ന് രാത്രിയിൽ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ പരിപൂർണമായ ഒരു വിടുതൽ എല്ലാവരുടെ പേരിൽ ഇവിടെ നയിക്കണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊടുത്തിരിക്കണമേ. ആകുല ചിന്തകളാൽ, വേദനകളാൽ, വിവിധ ഭാരങ്ങളാൽ, നിരാശകളാൽ, ബുദ്ധിമുട്ടുകളാൽ ഇരിക്കുന്നവർക്ക് ആശ്വാസം പകരുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.